ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീടൊന്ന് പെയിൻറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും പിന്നെ ആവോലി ഫ്രൈയുടെ ഒരു പെർഫെക്റ്റ് റെസിപ്പിയും പിന്നെ അതിനിടയിൽ നടന്ന ചില കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. പിന്നെ കഴിഞ്ഞ വീഡിയോ ഒരുപാട് പേര് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ താങ്ക് യു ഓൾ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. ഇന്നത്തെ മെയിൻ വിശേഷം എന്ന് വെച്ചാൽ പെയിൻറ്റിങ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ വീട് പണിതതാണ്, 5 വർഷമായി ഇപ്പോൾ. അപ്പോൾ അന്ന് പെയിൻറ്റിങ് ഒക്കെ ചെയ്താണ്, പിന്നെ അതിനുശേഷം ഇപ്പോൾ ഇന്നാണ് ചെയ്യുന്നത്. വീട് മൊത്തം പൂപ്പലൊക്കെ പിടിച്ച് ആകെ അഭംഗിയായി. അപ്പോൾ ഒന്ന് മോഡിഫൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവർ പറഞ്ഞിരുന്നത് ആദ്യം മേളിലത്തെ നിലയിൽ പെയിൻറ്റിങ് ചെയ്തിട്ടാണ് പിന്നെ താഴത്തെ നിലയിൽ ചെയ്യണമെന്നാണ്. അപ്പോൾ അതനുസരിച്ച് ഞാൻ കുറച്ച് ദിവസം മുന്നേ തന്നെ മേളിലത്തെ കർട്ടനുകളൊക്കെ അഴിച്ച് അതൊക്കെ ഒന്ന് വാഷ് ചെയ്ത് പിന്നെ സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെച്ചായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ വന്നപ്പോഴാണ് പറയണത് താഴത്തെ നിലയിലാണ് ആദ്യം പെയിൻറ്റിങ് ചെയ്യണേന്ന്. താഴത്തെ 2 ബെഡ്റൂമും പിന്നെ ഹോളുമാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ കുട്ടികൾ അതിൻ്റെ കർട്ടൻ്റെ സ്ക്രൂവും കാര്യങ്ങളൊക്കെ അഴിച്ചു മാറ്റുകയാണ്. പിന്നെ ട്രെഡ്മില് കൊണ്ടുവന്ന് നമ്മൾ കിച്ചണിൽ വെച്ചു. ഞാനിവിടെ എഡിറ്റിംഗ് ചെയ്തുകൊണ്ടിരുന്നത് അപ്പോൾ പുറത്തിരുന്ന് ഈ ആട് ഭയങ്കരമായിട്ട് കരച്ചിൽ. അപ്പോൾ എനിക്കത് എഡിറ്റിംഗ് ചെയ്യാൻ പറ്റുള്ളൂ. ഭയങ്കര ശല്യപ്പെടുത്തൽ പോയി. ആയിഷക്കുട്ടി, ആയിഷക്കുട്ടി, എന്തുണ്ട് വിശേഷം? ആടുമ്പനെ കാണാൻ വന്നണോ? അതെ. അടുത്തത് ഈ ഒരു അലമാരി അഴിച്ചു മാറ്റലാണ്. അങ്ങനെ അലമാരിയൊക്കെ അഴിച്ചു മാറ്റി പിന്നെ അവർ പണിയായുധങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ ആ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പിന്നെ കിച്ചണിൽ വന്നു. ഇവിടെ ഉപ്പുമാവും പപ്പടവും ഒക്കെ തയ്യാറാക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ ചോറിന് ഉള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. ഭക്ഷണം കഴിച്ചല്ലേ? ഒളിച്ചിരിക്കാൻ പോണം. അവന് ഭക്ഷണം കഴിക്കാൻ വിളിച്ചപ്പോൾ ഒളിച്ചു നിന്നിട്ട് വരാം. പുറത്ത് നല്ലൊരു മഴ പെയ്യാനുള്ള കാറ്റൊക്കെ റെഡിയായിട്ട് വരുന്നത്. നമ്മുടെ ഇന്നലത്തെ ചട്ടിച്ചോറിൻ്റെ മത്തി മുളകിട്ട് ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ്. പിന്നെ പണിക്കാർക്കുള്ള ചായ കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഉപ്പുമാവും പപ്പടം എടുക്കട്ടെ എന്ന് വെച്ചപ്പോൾ അവർ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ചായ കൊടുത്ത ശേഷമാണ് ഞാനിവിടെ പണിയൊക്കെ എവിടം വരെ ആയിന്നൊക്കെ നോക്കുന്നത്. അപ്പോൾ പുട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ ആദ്യം ഒരു സിങ്ക് ഉണ്ടായിരുന്നു, അപ്പോൾ അതെടുത്ത് മാറ്റിയിട്ട് അവിടെ ടൈലൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അവർ അതൊക്കെ എടുത്ത് മാറ്റി ബാക്കിയുള്ള ഭാഗത്തൊക്കെ പുട്ടി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പണിയൊക്കെ എവിടം വരെ അതിന് ചെക്ക് ചെയ്ത് കഴിഞ്ഞു. പിന്നെ അതിനുശേഷം ഞാൻ കിച്ചണിൽ വന്നു. ഉച്ചക്കലത്തേക്ക് നമുക്കിന്ന് ആവോലിയാണ്, അപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ആവോലി ഫ്രൈ ചെയ്യണതാണ് ഏറ്റവും ടേസ്റ്റ് നമ്മൾ കറി വെക്കുന്നതിനേക്കാളും. അപ്പോൾ ഞാൻ തക്കാളി മുളത്തി ഇതും ഒന്ന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ക്ലീനിങ് സെക്ഷനാണ്. എപ്പോഴും പീസാക്കിയിട്ടൊക്കെയാണ് ഇക്ക കൊണ്ടുവരാറ്, പക്ഷേ ഇപ്പോൾ ഇത് ഇക്കടെ കൂട്ടുകാരും കൊച്ചിന്ന് ഇക്ക അങ്ങനെ സ്പെഷ്യലായിട്ട് പറഞ്ഞ് കൊണ്ടുവരെത്തിച്ചതാണ്. അപ്പോൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി ആദ്യം തന്നെ നമുക്ക് വേണ്ടത് നല്ല മുറിച്ചുള്ളൊരു കത്തിയാണ്. ഇപ്പോൾ കൊറോണയൊക്കെ ആയതുകൊണ്ട് ഈ വഴിയൊന്നും കത്തി മുറിച്ച് വെക്കുന്ന ആൾക്കാർ വരാറില്ല. പണ്ട് ഇടക്കിടക്ക് വരുമായിരുന്നു. അപ്പോൾ എപ്പോഴും ഇതുപോലെ മുറിച്ച് വെപ്പിച്ച് കൊടുത്തുകൊണ്ടിരിക്കണം നമ്മൾ. അപ്പോൾ ഇതാണ് എൻ്റെ കത്തി മുറിച്ച് വെക്കുന്ന ആയുധം. ആവോലി ക്ലീൻ ചെയ്യാൻ വേണ്ടി ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഈ ചിറക് അങ്ങോട്ട് എടുത്ത് കളയുക എന്നുള്ളതാണ്.
രണ്ട് വശത്തുള്ള ചിറക് ഇങ്ങനെ നൈസായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് കളയുക. അടുത്തത് ചെതുമ്പൽ കളയലാണ്. രണ്ട് ഭാഗത്തും ഇതുപോലെ ചെതുമ്പൽ കളയുക. ചെറിയ ചെറിയ ചെതുമ്പലുണ്ട് ഇതിന്. അപ്പോൾ അത് നല്ലോണം ഒന്ന് കളഞ്ഞാൽ അത് നല്ല വെളുത്ത് കിട്ടും. കണ്ട നല്ലോണം ചെതുമ്പലൊക്കെ പോയപ്പോൾ വെളുത്ത് കളറായി വന്നിരിക്കണം കേട്ടോ. താഴ്ത്തെടുക്കണ ആവലും നോക്കി അത് കറുത്ത ചെതുമ്പലോട് കൂടിയത്. ഇത് നല്ലോണം ക്ലീൻ ആയല്ലേ. അപ്പോൾ ഇതുപോലെ രണ്ട് പുറവും നല്ലോണം ക്ലീൻ ചെയ്തെടുക്കുക. ഞാനിതിപ്പോൾ രണ്ട് മീനും ചെതുമ്പലൊക്കെ കളഞ്ഞു രണ്ട് സൈഡും. ഇനി നമുക്ക് അതൊന്ന് നല്ലോണം ഒന്ന് കഴുകിയെടുക്കാം. ചെതുമ്പലൊക്കെ കളഞ്ഞു കഴിയുമ്പോൾ കത്തിയുടെ മുറിച്ച് വീണ്ടും കുറയും. അപ്പം ഞാൻ വീണ്ടും ഒന്ന് നല്ലോണം ഒന്ന് മുറിച്ച് വെക്കുകയാണ്. അടുത്ത നമുക്ക് രണ്ട് സൈഡിലുള്ള ഈ ചെറുകുകൾ ഇതുപോലെ കട്ട് ചെയ്ത് കളയാം. ഇപ്പോൾ രണ്ട് ഫിഷിൻ്റെ രണ്ട് ഭാഗത്തുള്ള ചിറകൊക്കെ കട്ട് ചെയ്ത് നമ്മൾ നല്ല കുട്ടപ്പന്മാരായിട്ട് കെടുത്തിയിട്ടുണ്ട്. തലഭാഗം നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ആ വയറിൻ്റെ ഭാഗം കുറച്ച് മാത്രം ഒന്ന് കീറിയിട്ട് അതിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാം. ശേഷം ഞാൻ ഒന്നും കൂടി അതിൻ്റെ വയറിൻ്റെ ഉള്ളൊക്കെ നല്ലോണം ഒന്ന് കഴുകിയെടുത്തു. ഇനി നമുക്കിത് കട്ട് ചെയ്യണം. അപ്പോൾ 1 ഇഞ്ച് വലിപ്പത്തിൽ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി വലിയ പീസ് നമുക്ക് വീണ്ടും കട്ട് ചെയ്ത് ചെറുതാക്കണം എന്നുണ്ടെങ്കിൽ നടുഭാഗം വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഫിഷൊക്കെ കട്ട് ചെയ്യുമ്പോൾ നല്ല മെനക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ കത്തിക്ക് നല്ല മുറിച്ചുണ്ടായിരിക്കണം. ഇപ്പം എല്ലാ ഭാഗവും നമുക്ക് നല്ല പെർഫെക്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് 3-4 വട്ടം ഒന്ന് കഴുകിയെടുത്താൽ ക്ലീനിങ് സെക്ഷൻ കഴിഞ്ഞു. ഇനി നമുക്ക് മീനിലേക്കുള്ള മസാല ശരിയാക്കണം. അതിനായിട്ട് ഞാൻ 1 ടീസ്പൂണ് കുരുമുളക്, പിന്നെ 1 തണ്ട് കറിവേപ്പില, 5-6 വെളുത്തുള്ളി, 1 ചെറിയ പീസ് ഇഞ്ചി, പിന്നെ 3-4 പച്ചമുളക്, അത് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ഇടാം, പിന്നെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ 1 കുറച്ച് വെള്ളവും കൂടിയും ചേർത്ത് നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കണം.
ചായ കുടിച്ചാ? മനസ്സിലാണ് പറയണത്. ചായ കുടിച്ചാ? കേട്ടില്ല, കേട്ടില്ല. അച്ഛനെ പറ. പൂച്ചകളുടെ കൂടെ തക്കാളി റോസ്റ്റുമായി ഇനി നമുക്ക് ഫിഷ് ഫ്രൈ ചെയ്യാം. നമ്മൾ ഈ നെല്ലിക്ക എന്തിനാ ചതക്കുന്നതെന്ന് വെച്ചാൽ അതൊരു ട്രിക്കാണ്, നമ്മുടെ ഗ്രേ ഹെയർ ഹൈഡ് ചെയ്ത് വെക്കാനുള്ള ഒരു ഒന്നാന്തരം നല്ലൊരു ട്രിക്ക്. അപ്പോൾ ഞാനിത് ആഴ്ചയിൽ ഒരിക്കലും യൂസ് ചെയ്യാറുണ്ട്. ആദ്യം നമ്മൾ ഹെയറിൽ എണ്ണ അപ്ലൈ ചെയ്യും. എണ്ണ അപ്ലൈ ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഇതിൻ്റെ ഈ ഒരു നീര് പുരട്ടും. നമുക്ക് ഡൈ ഒന്നും ഉപയോഗിക്കാതെ ഇതുപോലെ നാച്ചുറലായിട്ടുള്ള പ്രൊഡക്ട്സ് ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മുടെ വൈറ്റ് ഹെയർസിനൊക്കെ ഹൈഡ് ചെയ്ത് വെച്ച് ശരിക്കും ബ്ലാക്കാണെന്ന് തോന്നിക്കത്തക്ക വിധത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ മറ്റു ദിവസങ്ങളൊക്കെ ഞാൻ മറ്റുള്ള പ്രൊഡക്ട്സൊക്കെയാണ് ഉപയോഗിക്കുന്നത് നാച്ചുറലായ രീതിയിൽ തന്നെ. അപ്പോൾ അതെന്തൊക്കെയാണ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാം. ഞാനിതിപ്പോൾ ഒരു 3 മാസമായിട്ടുള്ള ഹെയർ ഈ രീതിയിൽ ഒന്ന് പരിചരിക്കാൻ തുടങ്ങിയിട്ട് അപ്പോൾ എനിക്ക് നല്ല റിസൾട്ടുണ്ട്. അപ്പോൾ പണ്ട് എന്നെ കണ്ടവരൊക്കെ ഇപ്പോൾ ചോദിക്കാറുള്ളത് നീ ഡൈ ഉപയോഗിക്കാറുണ്ടോയെന്നാണ്. അപ്പോൾ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ റിസൾട്ട് എന്ന് പറയുന്നത് അത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക, ഞാൻ അതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഫിഷ് ഫ്രൈ ആയി. ഇനി അടുത്ത ലക്ഷ്യം കഴിക്കുക എന്നുള്ളതല്ല, അതിനെ ഒന്ന് അലങ്കരിച്ച് വെക്കുക, കാരണം തമ്പനിയിൽ എടുക്കാനുള്ള ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ആവോലി മാത്രമല്ല, ഏതൊരു ഫിഷും നമുക്ക് ഈ രൂപത്തിൽ ഫ്രൈ ചെയ്തെടുക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ അലങ്കാരം കഴിഞ്ഞു, പിന്നെ ഇഷ്ടം മാതിരി ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്ത് ഒരെണ്ണം എടുക്കും, പിന്നെ അത് ശരിയാവില്ല എന്ന് വിചാരിക്കും, വേറെ എടുക്കും. അങ്ങനെ എടുത്ത് ഇഷ്ടം മാതിരി ഫോട്ടോ എടുക്കും പല ആംഗിളിൽ നിന്നിട്ടും. പിന്നെ ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞാൽ പിന്നെ കൺഫ്യൂഷനാണ് ഇതിൽ ഏത് തമ്പുനിലിടും എന്നുള്ളതിനെ കുറിച്ചിട്ട്. ഇപ്പോൾ ദൂരെ നിന്ന് എടുക്കും, അടുത്തുനിന്ന് എടുക്കും, അങ്ങനെ. ഫർദാനോടും റിസ്വാനോടും വരാൻ പറ ഇനിയെന്താ തെരയണത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനി പുതിയൊരു വീഡിയോയിൽ കാണാം. ബൈ ബൈ.